അപ്പോൾ വയനാട്ടിലെ ഈ നല്ല മഴക്കാലത്ത് ഞങ്ങൾ ഇവിടെ വരുമ്പോഴുള്ള തിരക്കാണ് കാണുന്നത്. അത്യാവശ്യം ആൾക്കാരുണ്ട് സാധനങ്ങൾ വാങ്ങിക്കാൻ. എല്ലാവർക്കും നമസ്കാരം. വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരിക്ക് അടുത്തുള്ള വടക്കനാടാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടുത്തെ ഹോം ഡേയ്സ് എന്ന് പറയുന്ന ഒരു മില്ലിലാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത, എല്ലാ സാധനങ്ങളും ഒറിജിനായിട്ട് തന്നെ ഇവർ കളക്ട് ചെയ്യുകയാണ്. എന്നിട്ട് ഇവരുടെ പ്രോസസ്സിംഗ് യൂണിറ്റിൽ കഴുകി വൃത്തിയാക്കി ഉണക്കി പൊടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഔട്ട്ലെറ്റുകൾ വഴിയുള്ള വിപണനം കുറവാണ്. ഒരു 90% ആൾക്കാർ കേട്ടറിഞ്ഞ് ഇവിടെ വന്ന് ഡയറക്റ്റ് കണ്ട് ബോധ്യപ്പെട്ടാണ് സാധനങ്ങൾ വാങ്ങിപ്പോകുന്നത്. അങ്ങനെ സാധനങ്ങൾ വാങ്ങിക്കാനാണ് ഞങ്ങളൊന്ന് ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഓണറാണ്, അദ്ദേഹത്തോട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് ചോദിക്കാം. ഏകദേശം സ്ഥാപനത്തെക്കുറിച്ചൊന്ന് പറയാമോ? നമസ്കാരം, എൻ്റെ പേര് രാധാകൃഷ്ണൻ. ഞാൻ ഇവിടുന്ന് 5 വർഷത്തോളമായി നമ്മൾ ഈ പ്രസ്ഥാനം കൊണ്ട് നടക്കുന്നു. ഇത് നമ്മളുടെ